Krishna Krishna Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare Hare ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അധ്യായം 7 യുഗം അല്ലെ. ഇന്ന് അധ്യായം 7 ജ്ഞാനവിജ്ഞാന യോഗാണെന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗം നമ്മൾ കഴിഞ്ഞു. രണ്ടാമത്തെ ഭാഗം ഏതാണ്? രണ്ടാമത്തെ ഭാഗം ഭക്തിയോഗത്തിലേക്ക് കടക്കാണ് നമ്മളിന്ന്. അപ്പോ ഭക്തിയോഗത്തില് ആദ്യത്തെ അധ്യായമാണ് ജ്ഞാന വിജ്ഞാന യോഗം. ജ്ഞാനം എന്ന് വെച്ചാൽ എന്താണ്? അറിവ് അല്ലെ. ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവ്, ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവ്. അപ്പൊ നമ്മൾ പറഞ്ഞു ജ്ഞാനം നേടിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞ്, ഭഗവാനെ കുറിച്ച് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഭക്തിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ. കാരണം എത്രത്തോളം ഭഗവാനെ കുറിച്ച് അറിയണോ അത്രയും നമ്മുടെ ഉള്ളിൽ എന്തുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്? ഭഗവാനോടുള്ള സ്നേഹം കൂടിക്കൊണ്ടിരിക്കും നമുക്ക്. അപ്പൊ നമുക്ക് അതിന് വേണ്ടത് ആദ്യം നമുക്ക് ജ്ഞാനം നേടാന്നുള്ളതാണ്. ജ്ഞാനം നേടിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് ഭഗവാനെ കുറിച്ചിട്ടുള്ള അറിവ് നമുക്ക് കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, ഒരു വ്യക്തിയെ കുറിച്ച് നമ്മൾ അറിയുമ്പോഴാണ് നമുക്ക് ആ വ്യക്തിനോട് കൂടുതൽ ഇഷ്ടം വരുന്നത്. അതേപോലെ തന്നെ ഭഗവാനെ കുറിച്ച് അറിയത്തോറും നമുക്ക് ഭഗവാനോടുള്ള ഒരു സ്നേഹം കൂടിക്കൊണ്ടിരിക്കും, ഭക്തി കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് 7ാമത്തെ അധ്യായത്തിലെ ജ്ഞാന വിജ്ഞാന യോഗം നോക്കാം. ഈ അധ്യായത്തിൽ ഭഗവാന്റെ ശക്തികളെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. ഭഗവാന്റെ അധമ ശക്തിയുണ്ട്, ഉത്കൃഷ്ട ശക്തിയുണ്ട് എന്നൊക്കെ ഭഗവാൻ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരാണ്. നോക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനഃ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രമാം യഥാ ജ്ഞാസ്യസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. എന്താ ഭഗവാൻ പറയുന്നത്? ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു തരാം, കേൾക്കൂ.
ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് അറിയുന്നത് എങ്ങനെയാണെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് ഈ അധ്യായത്തില്. എങ്ങനെയാണ് പറയുന്നത്? പൂർണ്ണ ബോധത്തോടെ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നവർ. അപ്പൊ ഭഗവാനിൽ സ്ഥിരമായിട്ട് മനസ്സൂന്നി നിൽക്കുന്നവര്, ഭഗവാനില് നിരന്തരം മനസ്സിനെ ഏകാഗ്രീകരിക്കുന്നവർക്ക് എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ് ഇവിടെ. ഭഗവാൻ എങ്ങനെ അറിയാനായിട്ട് സാധിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അപ്പൊ എന്താണ് ഈ അധ്യായത്തിൽ പറയുന്നത്? ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് പൂർണ്ണ ബോധത്തോടെ ആസക്തിയുള്ള മനസ്സോടുകൂടി, ഭഗവാനിൽ ആസക്തിയോടുകൂടി ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ യോഗം പരിശീലിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ എങ്ങനെയാണ്, സംശയങ്ങളെല്ലാം മാറിയിട്ട് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് പറയാണ് ഇതിലൂടെ. ശൃണോത്വാം സ്വകഥാം കൃഷ്ണ പുണ്യ ശ്രവണ കീർത്തന ഭദ്രാണി വിധുനോദി സുഹൃത്സദാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീം. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാനെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മമാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ ഒരു സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാ ശ്രവണത്തിലൂടെ പുറപ്പെടുന്ന ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അപ്പൊ കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുക. ഭഗവാനെ കുറിച്ചിട്ട് നമ്മുടെ വൈദികമായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നിരന്തരം ഭഗവാനെ കുറിച്ച് ഭഗവാൻ നേരിട്ട് പറഞ്ഞ വാക്കുകളാണ്. അത് കേൾക്കുന്നതും തന്നെ എന്താണ്? പുണ്യകർമ്മമാണ്. അപ്പൊ കേൾക്കലാണ് പുണ്യകർമ്മം എന്ന് ഇവിടെ പറയാണ്. ഫസ്റ്റ് തന്നെ ശ്രവണമാണ് പുണ്യകർമ്മം എന്നുള്ളത് ഇവിടെ പറയാണ്. പിന്നെന്താ പറയുന്നത്? എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ ഒരു സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാ ശ്രവണത്തിൽ ഏർപ്പെടുന്ന ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ശ്രവണത്തിനാണ് ഫസ്റ്റ് ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത്. നിരന്തരം ശ്രവണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തനെ പവിത്രീകരിക്കുകയാണ് ചെയ്യുന്നത് ആരുടെ? ഭഗവാൻ. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടക്കുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ താനെ വളർന്നു വരും. അപ്പൊ നമ്മൾ അറിയാതെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ശ്രവണത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. നവവിധ ഭക്തി, 9 തരം ഭക്തിയുടെ 9 തരം സ്റ്റെപ്പുകളുണ്ട്, 9 കാര്യങ്ങളുണ്ട് ഭക്തിയിൽ. അതായത് ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ശ്രവണം, കീർത്തനം, സ്മരണം, വിഷ്ണുവിനെ സ്മരിക്കുക. ഈ 3 കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. ഭഗവാന്റെ കഥകൾ കേൾക്കുക. ഇപ്പൊ നമ്മളോട് പറഞ്ഞു ഭഗവത്ഗീതയില് ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുന്നതും പിന്നെന്താണ്? ഭഗവാന്റെ കഥകൾ കേൾക്കുന്നതും ചെയ്യാന്നുള്ളതാണ് ഫസ്റ്റത്തെ. പിന്നെ കീർത്തനം, ഭഗവാനെ കീർത്തിച്ചു കൊണ്ടിരിക്കുക. പിന്നെ വിഷ്ണു സ്മരണം, ഭഗവാനെ ഓർത്തുകൊണ്ടിരിക്കുക എപ്പോഴും. അപ്പൊ ഈ 3 കാര്യങ്ങളാണ് നമ്മൾ മെയിൻ ആയിട്ട് ചെയ്യേണ്ടത്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. പിന്നെന്താണ് പിന്നെ പറഞ്ഞിട്ടുള്ളത്? പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഇതാണ് നവവിധ ഭക്തി. 9 തരം ഭക്തിയുടെ 9 കാര്യങ്ങൾ നമ്മളോട് പറയുന്നത് ഇതാണ്. പക്ഷെ ഇതിൽ നമ്മൾ ശ്രവണത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. ശ്രവണത്തിലൂടെ നമ്മൾ എന്താ പറയുന്നത്? ശ്രവണത്തിലൂടെ നമ്മളിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം തന്നെ വളർന്നു വരുന്ന പറഞ്ഞു. അപ്പൊ എല്ലാവരും ഉള്ളിൽ എന്തുണ്ട്? ഭഗവാനോടുള്ള ഒരു ആഗ്രഹമുണ്ട്. ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അല്ലെങ്കിൽ ഭഗവാനോടുള്ള ഒരു ആഗ്രഹം എല്ലാവരിലും ഉണ്ട്. അത് ചിലവരില് എക്സ്പ്രസ് ആവും പെട്ടെന്ന് തന്നെ, ചിലവരിൽ അത് മൂടിക്കെടുക്കായിരിക്കും ചെയ്യുന്നത്. പക്ഷെ ശ്രവണത്തിലൂടെ അതിനെന്ത് സംഭവിക്കാണ്? അത് തന്നെത്താനെ വരാണ് ചെയ്യണത്. തന്നെത്താൻ അത് പുറത്തേക്ക് വരാണ് ചെയ്യുന്നത്. അപ്പൊ തന്നിൽ ഉറങ്ങിക്കിടുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരുന്ന പറയുന്നത് ശ്രവണത്തിലൂടെ. അപ്പൊ ശ്രവണത്തിന് വളരെയധികം പ്രാധാന്യം ഉണ്ട്. അപ്പൊ അത് നമ്മൾ ഫസ്റ്റ് തന്നെ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ കഥകൾ കേൾക്കാം. അതല്ലെങ്കിൽ ഭഗവത്ഗീതയിൽ ഭഗവാൻ നേരിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്, അത് കേൾക്കാം. ഇത് കേൾക്കുന്നതിലൂടെ ഒരു ഭക്തന്റെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തന്നെത്താനെ വളർന്നു വരും. അപ്പൊ ശ്രവണത്തിന് അത്രയും പ്രാധാന്യം ഭഗവാൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ എന്താ പറയുക? ഭഗവാൻ തശ്രൂണു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ? അതായത് എന്നിൽ നിന്ന് കേൾക്കാൻ, ഭഗവാനിൽ നിന്ന് കേൾക്കുക. അതല്ലെങ്കിൽ ഭഗവാന്റെ ആ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് വന്നിരുന്നവരിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഇത് കേൾക്കാനായിട്ട് ശ്രമിക്കേണ്ടത്.
മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദത്യതി സിദ്ധയേ യഥാ താമപി സിദ്ധാനം കശ്ചിൻ മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചറിയുന്നതുമില്ല. അപ്പൊ കുറെ ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ എന്ത് ചെയ്യാം? പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട് ശ്രമിക്കാം, പരിപൂർണത നേടാനായിട്ട് ശ്രമിക്കാം. പക്ഷെ അങ്ങനെ ശ്രമിക്കുമ്പോ കുറെ പേർക്ക് പൂർണ്ണത കിട്ടും. അങ്ങനെ പൂർണ്ണത നേടി ഒന്നിലേറെ പേരിൽ എന്താണ് എന്നെ കുറിച്ച് അറിയുന്നില്ല. അപ്പൊ പൂർണ്ണത എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലായിട്ടുള്ളതാണ് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യുന്നത്, അല്ലെ, ഭഗവാനായിട്ട് ബന്ധം സ്ഥാപിക്കുന്നത്. അങ്ങനെ കുറെ ആളുകൾ എന്തിനു ചെയ്യും? ഭഗവാനിലേക്ക് ഈ കണക്ഷൻ ഉണ്ടാവാനായിട്ട്, പൂർണ്ണത നേടാനായിട്ട് കുറെ പേര് ശ്രമിക്കും. അങ്ങനെ കുറെ പേര് പൂർണ്ണത നേടുകയും ചെയ്യും. പക്ഷെ ആ പൂർണ്ണത നേടിയ കുറെ പേർക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കണമെന്നില്ല. അപ്പൊ പൂർണ്ണത നേടിയവരിലും തന്നെ ഒന്നിലേറെ പേർ എന്നെ കുറിച്ച് തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ ഒരു ആയിരക്കണക്കിന് ആളുകൾ പൂർണ്ണതയ്ക്ക് വേണ്ടി ശ്രമിക്കാം. ആ പൂർണ്ണത നേടിയ 1000 പേരില് എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കണമെന്നുമില്ല. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരംപുരുഷനായ ഭഗവാൻ, സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപൂമാനുമായ ഗോവിന്ദനും അദ്ദേഹം തന്നെ. അപ്പൊ ഭഗവാനാണ് എന്ത്? പരംപുരുഷനായിട്ടുള്ള കൃഷ്ണനാണ് പരംപുരുഷനായിട്ടുള്ള ഭഗവാൻ, സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപൂമാനായ ഗോവിന്ദനും ആര് തന്നെയാണ്? അദ്ദേഹം തന്നെയാണ്. ഭഗവാൻ പരംപുരുഷനാണ്, പരംപൊരുളാണ്, എല്ലാത്തിനും കാരണഭൂതനും ആദിപൂമാനായിട്ടുള്ള ഗോവിന്ദനും ആര് തന്നെ? ഭഗവാനാണ്. ഇത് ബ്രഹ്മസംഹിതയിൽ പറയുന്നതാണ്. ബ്രഹ്മാവ് ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാന്ന് പറഞ്ഞാല് വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതെന്ന് അവർ ഉത്കർഷിക്കും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തിമാർഗം ഇത്രയും നിഷ്പ്രയാസമെങ്കിൽ അവർ എന്തിനെ വിഷമമുള്ള വഴിക്ക് നീങ്ങുന്നു. അപ്പൊ ഭക്തിയില്ലാത്തവർക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് വളരെ പ്രയാസമാണ്. ഭക്തിയുടെ വഴി അല്ലെങ്കിൽ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതാണെന്ന് അവര് പറയും. പക്ഷെ അത് അഭക്തന്മാർക്ക് ഒരിക്കലും പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തിമാർഗം ഇത്രയും പ്രയാസം ഇല്ലാതെ നേടാമെങ്കിൽ പിന്നെ എന്തിനാണ് വിഷമമുള്ള വഴിക്ക് പോകുന്നത്? അപ്പൊ ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് വളരെ പ്രയാസമാണെന്നാണ് പറയുന്നത്. ഇനി ഭഗവാന്റെ ശക്തിയെ കുറിച്ച് പറയാണ്. ഭൂമിരോപനലോ വായു ഖം മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയമ്മേ ഭിന്ന പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ്. അപ്പൊ ഭഗവാന്റെ രണ്ട് ശക്തികൾ, ഒന്ന് ഉത്കൃഷ്ട ശക്തിയുണ്ട്, ഒന്ന് അധമ ശക്തിയുണ്ട്. ഈ പറയുന്നത് ഭഗവാന്റെ അധമ ശക്തിയെ കുറിച്ചാണ് പറയുന്നത്. ഏതാണ്? ഭൗതിക പ്രകൃതിയെ കുറിച്ച്. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം, ഇങ്ങനെ 8 അടങ്ങിയതാണ് എന്ത്? ഭഗവാന്റെ അധമ ശക്തി, അതായത് ഭൗതിക പ്രകൃതി. 8 കാര്യങ്ങളാണ് അതിൽ അടങ്ങിയിരിക്കുന്നത്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം, ഇങ്ങനെ 8 അടങ്ങുന്നതാണ് ഭഗവാന്റെ എന്ത്? ഭൗതിക പ്രകൃതി, ഭഗവാന് അധമ ശക്തിയായിട്ട് പറയുന്നത്. ഈ ഭൗതിക പ്രകൃതിയില്, ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മൾ പറയുന്നത്? ഈ സകല പ്രവർത്തനങ്ങളും നടത്തുന്നത്, ഈ ഭൂമിയിലെ സകല പ്രവർത്തനങ്ങൾ, ഭൗതിക പ്രകൃതിയിലെ സകല പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ് ഭഗവാന്റെ ഇച്ഛാനുസരണമാണ്. ഭൗതിക പ്രകൃതി സ്പീഡ് കൂടുന്നുണ്ടോ? അപ്പൊ ഭഗവാന്റെ ഭിന്നമായിട്ടുള്ള പ്രകൃതി, അതായത് ഭൗതിക പ്രകൃതി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം, ഈ 8 അടങ്ങിയതാണ് എന്ത്? ഭഗവാന്റെ ഭിന്നമായിട്ടുള്ള ഭൗതിക പ്രകൃതി, ഭഗവാന്റെ ഉത്കൃഷ്ട അധമ ശക്തിയായിട്ടുള്ള അധമ ശക്തിയാണിത്. ഭഗവാന്റെ അധമ ശക്തി എന്ന് പറയുന്നത് ഈ കാര്യങ്ങൾ അടങ്ങിയതാണ്. ഏതൊക്കെയാണ്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യഹങ്കാരം, ഈ 8 കാര്യങ്ങൾ ഇതില് അടങ്ങിയിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിന്റെ കാര്യങ്ങളൊക്കെ നടത്തുന്നത് നമ്മൾ പറഞ്ഞു. എങ്ങനെയാണ് നടക്കുന്നത്? ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഈ ഭൗതിക പ്രകൃതിയാണ് നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ കാര്യങ്ങളും നടത്തുന്നത്. ഭൗതിക പ്രകൃതിയാണ് എല്ലാം നടത്തുന്നത്. അപ്പൊ ഭഗവാന്റെ ശക്തികളിൽ ഒന്നായിട്ടുള്ള ഒരു ആവിർഭാവം, അതാണ് ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയുടെ സകല പ്രവർത്തനങ്ങളും നടക്കുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഭഗവാന്റെ രൂപവിസ്തരണങ്ങളായിട്ടുള്ള 3 വിഷ്ണുമൂർത്തികളുടെ ആവിർഭാവത്തിലാണ് ഇത് നടത്തുന്നത് ഇവിടെ. അപ്പൊ ഭഗവാന്റെ
ഇച്ഛയ്ക്കനുസരിച്ചാണ് ഈ ഭൗതിക പ്രകൃതിയിലെ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അതെങ്ങനെ നടക്കുന്നത്? അപ്പൊ അത് നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ രൂപവിസ്തരണങ്ങളായിട്ടുള്ള 3 വിഷ്ണുമൂർത്തികളുടെ സഹായത്തോടെയാണ്, ആഭിമുഖ്യത്തിലാണ് നടത്തുന്നത്. ഈ മൂർത്തികളെ നമുക്ക് എന്ത് പറയാം? അവതാരങ്ങൾ എന്ന് പറയാനായിട്ട് സാധിക്കും. ഭഗവാന്റെ 3 വിസ്തരണങ്ങൾ അല്ലെങ്കിൽ 3 വിഷ്ണുമൂർത്തി രൂപങ്ങൾ. അതാണ് ഏതൊക്കെയാണ് പറയുന്നത്? ഒന്ന് കാരണോദകശായി വിഷ്ണു, രണ്ടാമത്തത് ക്ഷീരോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. അതാണ് 3 വിഷ്ണുമൂർത്തി രൂപങ്ങൾ. ആ 3 വിഷ്ണുമൂർത്തി രൂപങ്ങളാണ് എന്ത് ചെയ്യുന്നത്? ഈ ഭൗതിക പ്രകൃതിയില് എല്ലാ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്. ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഈ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത് ഈ 3 വിഷ്ണുമൂർത്തികളുടെ ആഭിമുഖ്യത്തിലാണ്. ആ 3 വിഷ്ണുമൂർത്തി രൂപങ്ങൾ ഏതൊക്കെയാണ്? കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. മനസ്സിലായോ? ഏതൊക്കെയാണ്? 3. ഭഗവാൻ നേരിട്ടല്ല ഈ ഭൗതിക പ്രകൃതിയിലെ കാര്യങ്ങൾ നടത്തുന്നത്. ആരാണ് നടത്തുന്നത്? ഭഗവാന്റെ രൂപവിസ്തരണങ്ങളായിട്ടുള്ള 3 വിഷ്ണുമൂർത്തി രൂപങ്ങളാണ്. അതാണ് കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. മനസ്സിലായോ? 3 വിഷ്ണുമൂർത്തി രൂപങ്ങൾ, ഭഗവാന്റെ രൂപവിസ്തരണങ്ങൾ ഏതൊക്കെയാണത്? കാരണോദായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, കാരണോദകശായി വിഷ്ണു, കാരണ ഉദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ഇതാണ് 3 വിഷ്ണുമൂർത്തികൾ പറഞ്ഞത്. അതില് കാരണോദകശായി വിഷ്ണു എന്ന് പറഞ്ഞാല് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത് ആരാണ്? കാരണോദകശായി വിഷ്ണു ആണ്. കാരണോദകശായി വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്ന് ഈ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുന്നത്. അതാണ് കാരണോദകശായി വിഷ്ണു. അതുകൊണ്ടാണ് ആ വിഷ്ണുവിനെ നമ്മൾ എന്ന് പറഞ്ഞ കാരണമാകുന്നത്, പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമാകുന്നതാണ് കാരണോദകശായി വിഷ്ണു. അതുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ കാരണോദകശായി വിഷ്ണു എന്ന് പറയും. കാരണോദക സമുദ്രത്തിലാണ് അദ്ദേഹം ശയിക്കുന്നത്. അപ്പൊ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്നതാണ് ആര്? കാരണോദകശായി വിഷ്ണു, ഒന്നാമത്തെ വിഷ്ണു. രണ്ടാമത്തത് ഗർഭോദകശായി വിഷ്ണു എന്ന് പറയുന്നത് ഈ കാരണോദകശായി വിഷ്ണു പ്രപഞ്ചം സൃഷ്ടിക്കുമ്പോ ആ പ്രപഞ്ചത്തിന് വൈവിധ്യം നൽകിക്കൊണ്ട് എന്താണ്, ആ പ്രപഞ്ചത്തിന്റെ ഓരോ പ്രപഞ്ചത്തിലും ആര് ഉൾപ്പുകാണ്? അതിന്റെ ഉള്ളിലേക്ക് ആരിറങ്ങാണ്? ഗർഭോദകശായി വിഷ്ണു ഉൾപ്പുകാണ്. അതാണ് ഗർഭോദകശായി വിഷ്ണു എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്രപഞ്ചത്തിന്റെ വൈവിധ്യം നൽകിക്കൊണ്ട് ആ ഓരോ ഭഗവാന്റെ സൃഷ്ടി ഉണ്ടല്ലോ, കാരണോദകശായി വിഷ്ണു സൃഷ്ടിച്ച ഓരോ പ്രപഞ്ചത്തിലും ആര് ഉൾപ്പുകാണ്? അവിടെ ഗർഭോദകശായി വിഷ്ണു ഉൾപ്പുകാണ് ചെയ്യുന്നത്. അതാണ് രണ്ടാമത്തെ വിഷ്ണുമൂർത്തിയായിട്ടുള്ള ഗർഭോദകശായി വിഷ്ണു. മൂന്നാമത്തെ അതാരാണ്? ക്ഷീരോദകശായി വിഷ്ണു. ക്ഷീരോദകശായി വിഷ്ണു എന്ന് പറയുന്നത് പരമാത്മ രൂപത്തില് നമ്മുടെയൊക്കെ ശരീരത്തിലുള്ള, നമ്മുടെയൊക്കെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മ രൂപത്തിലിരിക്കുന്ന ഭഗവാനെയാണ് നമ്മള് ക്ഷീരോദകശായി വിഷ്ണു എന്ന് പറയുന്നത്. അപ്പൊ ക്ഷീരോദകശായി വിഷ്ണു നമ്മുടെ ഹൃദയത്തില് പരമാത്മ രൂപത്തിലിരിക്കുന്ന വിഷ്ണുമൂർത്തി രൂപമാണ് ഇത് ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ 3 വിഷ്ണുമൂർത്തി രൂപങ്ങള് ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് ഇതാണ്. ആ 3 വിഷ്ണുമൂർത്തി രൂപങ്ങൾ ഏതൊക്കെയാണ്? ഫസ്റ്റത്തെ കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ഒന്നാമത്തെ വിഷ്ണു എന്താണ്? ഗർഭോദകശായി വിഷ്ണു അല്ല, സോറി, കാരണോദകശായി വിഷ്ണു എന്താണ്? പ്രപഞ്ച സൃഷ്ടിക്കാൻ കാരണമാകുന്നത് ആരാണ്? കാരണോദകശായി വിഷ്ണു. രണ്ടാമത്തെ വിഷ്ണു ഗർഭോദകശായി വിഷ്ണു ഓരോ പ്രപഞ്ചത്തിലും ഉൾപ്പൂകിക്കൊണ്ട് ആ പ്രപഞ്ചത്തില് അതിൽ ഉൾപ്പൂകുന്നത് ആരാണ്? ഗർഭോദകശായി വിഷ്ണു ആണ്. ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകിക്കൊണ്ട് അതിൽ ഉൾപ്പൂകുന്നതാണ് ഗർഭോദകശായി വിഷ്ണു. മൂന്നാമത്തതാണ് ഇത്? ക്ഷീരോദകശായി വിഷ്ണു. ക്ഷീരോദകശായി വിഷ്ണുവാണ് പരമാത്മ രൂപത്തില് നമ്മുടെ ഹൃദയത്തിലൊക്കെ ഇരിക്കുന്ന ഭഗവാനാണ് ക്ഷീരോദകശായി വിഷ്ണു. ക്ഷീരസമുദ്രത്തില് ശയിക്കുന്ന വിഷ്ണുമൂർത്തിയാണ് ക്ഷീരോദകശായി വിഷ്ണു. ക്ലിയർ ആയത്? ഹരേ കൃഷ്ണ. അപരേയമിതസ്തന്യാം പ്രകൃതിം വിത്തി മേ പരാം ജീവഭൂത മഹാബാഹോ യേദം ധാര്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. അത് ഈ താഴ്ന്തരം ഭൗതിക പ്രകൃതിയുടെ ജീവഗണങ്ങളെ ചൂഷണം ചെയ്യുന്ന വിപ്ലവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്.
അപ്പൊ ഇവയ്ക്ക് പുറമെ ഭഗവാൻ എന്താ പറയണത്? ഭഗവാന്റെ അതേത് ശക്തിയാണെന്ന് പറഞ്ഞു? അധമ ശക്തിയാണെന്ന് പറഞ്ഞു അല്ലെ. ഇനി ഭഗവാന്റെ ഒരു ഉത്കൃഷ്ട ശക്തി ഉണ്ടെന്ന് പറയാണ് ഭഗവാൻ. ഈ അധമ ശക്തിക്ക് പുറമെ എനിക്കൊരു ഉത്കൃഷ്ട ശക്തി കൂടി ഉണ്ട്. ആ ഉത്കൃഷ്ട ശക്തി എന്താ ചെയ്യണത്? ഈ താഴ്ന്നതരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങൾ, ഈ ഭൗതിക പ്രകൃതിയിലെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണിത്. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാന് ഈ അധമ ശക്തിക്ക് പുറമെ, അധമ ശക്തി ഭൗതിക പ്രകൃതിയാന്ന് പറഞ്ഞു, ഈ അധമ ശക്തിക്ക് പുറമെ എനിക്കൊരു ഉത്കൃഷ്ടമായിട്ടുള്ള ശക്തി കൂടിയുണ്ട്. ആ ശക്തി എന്താ ചെയ്യുന്നത്? ഈ ഭൗതിക പ്രകൃതിയിലെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവാത്മാക്കളാണ് അത്. അപ്പൊ നമ്മ ജീവഗണങ്ങളാണ്, ജീവാത്മാക്കളാണ് എന്ത്? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത്. അധമ ശക്തി ഭൗതിക പ്രകൃതിയും ഉത്കൃഷ്ട ശക്തി ജീവാത്മാക്കളും ജീവഗണങ്ങളുമാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്ന് പറഞ്ഞത്. അതെന്താ ചെയ്യണത്? ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യാണ് ചെയ്യുന്നത്. അത് ചൂഷണം ചെയ്യുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയിലെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണ് ഭഗവാന്റെ ഉത്കൃഷ്ടമായിട്ടുള്ള ശക്തി. ഇനി ഭഗവാൻ എന്താ പറഞ്ഞത്? മത്ത പരതരം നാണ്യം, മത്ത പരതരം നാന്യാത് കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിദം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. എങ്ങനെയാണ് ഭഗവാനിൽ ഇതെല്ലാം ഇണക്കം കോർക്കപ്പെട്ടിരിക്കുന്നത്? ഭഗവാൻ പറയാണ്, ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ. നൂല് എങ്ങനെയാണ്? ഒരു മുത്തുമ്മല് നൂലുകള്, ഒരു മുത്തുകള് നൂലിന്മേൽ എന്ന പോലെ, ഒരു നൂലിന്മേല് മുത്തുകൾ എങ്ങനെയാണോ കോർത്ത് വെച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ ഭഗവാൻ ഈ പ്രപഞ്ചത്തെ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. ഭഗവാനിലാണ് സർവ്വതും ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നത്. എങ്ങനെയാണ്? ഒരു നൂലില് മുത്തുകൾ കോർത്തിരിക്കുന്നത് പോലെ. എന്താണ്? ആ നൂലുമ്മലാണ് ആ മുത്തുകൾ മുഴുവനുള്ളത്. ഒരേ ഒരു ഷെയ്ഡില് ഒരേപോലെ നന്നായിട്ട് ആ നൂല് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല, പക്ഷെ ആ മുത്തുകൾ മുഴുവൻ അടുക്കി വെച്ചിരിക്കുന്ന പോലെ കറക്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തിട്ടായിരിക്കും വരുന്നുണ്ടാവുക. അപ്പൊ അതെങ്ങനെയാണ്? ഒരു നൂലിന്മേല് മുത്തുകൾ എങ്ങനെയാണോ അടുക്കി കോർത്ത് വെച്ചിരിക്കുന്നത്, അതേപോലെ തന്നെ ഭഗവാൻ എന്ത് ചെയ്യാണ്? ഭഗവാൻ ഈ പ്രപഞ്ചത്തിന്, ഈ പറഞ്ഞ എല്ലാതും സർവ്വതും എന്താണ്? ഭഗവാനിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ്? മുത്തുകള് ഒരു നൂലിന്മേൽ എന്ന പോലെ തന്നെ ഈ സർവ്വതും ഭഗവാൻ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. എന്നേക്കാൾ ശ്രേഷ്ഠമായൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ എല്ലാം എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. എല്ലാം ഭഗവാനില് ഇണക്ക കോർക്കപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിന്റെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. ഇനി ഭഗവാൻ ചെറുതായിട്ട് ഭഗവാന്റെ പ്രാതിനിധ്യത്തെ കുറിച്ച് പറഞ്ഞുതരാണ്. നമുക്ക് എവിടെയൊക്കെ ഭഗവാൻ ഉണ്ട്, എങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നു പറഞ്ഞുതരാണ്. ഹേ കുന്തിപുത്ര, ജലത്തിന്റെ രസം, ജലത്തിന്റെ ആ ക്രിയാത്മകത്വം, രസം, അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. ഭഗവാന്റെ പ്രതിനിധിയാണ്, ഭഗവാനെ സൂചിപ്പിക്കുന്നതാണത്. പിന്നെ സൂര്യചന്ദ്രന്മാരിലെ ചന്ദ്രന്റെ പ്രകാശം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. വേദമന്ത്രങ്ങളിലെ ഓംകാരം, പ്രണവം, വേദമന്ത്രങ്ങളിലെ പ്രണവം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. ആകാശത്തിന്റെ ശബ്ദം പുരുഷന്റെ പൗരുഷം. ഇതെല്ലാം ആരെയാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. ഭഗവാനോട് പറഞ്ഞു തരാണ് ചെയ്യുന്നത്. പിന്നെ ബീജം മാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ്സിനാമഹം. ഹേ കുന്തിപുത്ര, ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണുണ്ട്. എല്ലാ ജീവജാലങ്ങളുടെയും ആദി ബീജം ആരാണെന്ന് പറയുന്നത്? ഭഗവാനാണ്. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ആദി ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണെന്ന് ഭഗവാനോട് പറയണം. സർവ്വ ചരാചരങ്ങൾക്കും, ചലിക്കുന്നതും ചലിക്കാത്തതുമായിട്ടുള്ള എല്ലാ ചരാചരങ്ങൾക്കും ആദ്യം ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണ്. ചലിക്കുന്നതാവാം ചലിക്കാത്തതാവാം എന്തൊക്കെ ആയിക്കോട്ടെ, എല്ലാ ചരാചരങ്ങളിലും ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണ്. 84 ലക്ഷം ജീവഗണങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. ഇതിനെല്ലാത്തിനും ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറയാണ്. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്സുകളുടെ തേജസ്സും
ഞാൻ തന്നെയാണ്. ബുദ്ധിമാന്മാരുടെ ബുദ്ധി, ശക്തി, തേജസ് ഇതൊക്കെ ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞപ്പോ എല്ലാത്തിനും ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണ്. മാത്രമല്ല അതിൽ ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്സും ഒക്കെ ആര് തന്നെയാണ്? എല്ലാം ഭഗവാൻ തന്നെയാണെന്ന് ഇവിടെ നമുക്ക് പറഞ്ഞുതരാണ്. യേ ചൈവ സാത്വിക ഭാവ രാജസാസ് താമസാറ്റയെ മത്ത ഏവേദി താൻ വിധി നാത്വഹം തേഷിതേ മയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. അപ്പൊ ഭഗവാന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ് ഇത്. സാത്വികവും രാജസികവും താമസികവുമായിട്ടുള്ള എല്ലാ അവസ്ഥകളും ഭഗവാന്റെ ശക്തിയുടെ തന്നെ സ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. അപ്പൊ എല്ലാതും ആരുടെ തന്നെയാണ്? ഭഗവാന്റെ തന്നെ. ഭഗവാൻ തന്നെയാണ് ഇതെല്ലാം. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല, മറിച്ച് അഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ ഈ ഗുണങ്ങളെല്ലാം ആരിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്? ഭഗവാനിൽ നിന്ന് തന്നെയാണ്. പക്ഷെ ഭഗവാൻ ഇതിനൊന്നും അധീനനല്ല എന്ന് പറയാണ്. ഭഗവാൻ ഇതിനൊക്കെ അതീതനാണെന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാം ഭഗവാന് നിലകൊള്ളുന്നു, പക്ഷെ ഭഗവാൻ എല്ലാത്തിനും അതീതനാണ്. ഭഗവാൻ നിർഗുണനാണെന്നാ പറയണത്. എല്ലാ ഗുണങ്ങളും എല്ലാ അവസ്ഥകളും ഭഗവാന്റെ തന്നെ ശക്തിയാണ്. സാത്വികമായിട്ടുള്ളതും രാജസികമായിട്ടുള്ളതും താമസികമായിട്ടുള്ള ഏതൊരു അവസ്ഥയും എല്ലാം ഭഗവാന്റെ തന്നെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. പക്ഷെ ഇതിനെല്ലാം അധീനൻ എന്ന ഭാവം, ഇതിനെല്ലാം അതീതനാണ് ഭഗവാൻ. ഇതിനൊന്നും അധീനനല്ല ഭഗവാൻ എന്ന് പറയാണ്. ഭഗവാൻ നിർഗുണനാണ്. ഈ ഗുണങ്ങൾക്ക് അധീനനായതുകൊണ്ട് തന്നെ, അതീതനായതുകൊണ്ട് ഭഗവാൻ നമുക്ക് എന്ത് പറയാം? നിർഗുണൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ദേവി ഹേശോ ഗുണമയി മമ മായാതുരസ്യ മാമേവായേ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. മൂന്ന് പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എന്ന് പറഞ്ഞത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഈ 3 ഗുണങ്ങൾ അല്ലെ ഭഗവാന്റെ ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങള്, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങൾ അടങ്ങിയ ഭൗതിക പ്രകൃതികളടങ്ങിയ 3 പ്രകൃതി ഗുണങ്ങളടങ്ങിയ എന്റെ ദിവ്യശക്തി. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയെ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിലുള്ള കാര്യമല്ല. ഭൗതിക പ്രകൃതി അതിജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ പറഞ്ഞു ഈ ജീവാത്മാക്കള് ഭഗവാന്റെ അംശമാണ്, അതുകൊണ്ട് തന്നെ അത് പ്യൂരിഫൈഡ് ആണ്. പക്ഷെ ഈ ഭൗതിക ലോകത്തിലേക്ക് വരുമ്പോ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ പെട്ടുപോകുമ്പോഴാണ് അതിനെന്ത് സംഭവിക്കുന്നത്? അതിന്റെ പ്യൂരിറ്റി നഷ്ടപ്പെടുന്നത്. ആ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അധീനനായിട്ട് മാറുന്നത് എപ്പോഴാണ്? ഈ ഭൗതിക പ്രകൃതിയിൽ വരുമ്പോഴാണ്. അതുവരെ അത് അതിനെ ഒന്നും ബാധിക്കുന്നില്ല, അത് മലിനപ്പെടുന്നതല്ല. പക്ഷെ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുന്നതോടെ ഭൗതിക പ്രകൃതിയുടെ ഈ 3 ഗുണങ്ങൾ അതിനെ സ്വാധീനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് അതിന് എന്ത് മാറ്റം വരുന്നത്? അതിന്റെ പ്രവൃത്തികളിലും സ്വഭാവത്തിലും അതിനനുസരിച്ച് പ്രവൃത്തികളിലും മാറ്റം വരുന്നത്. ഈ ഭൗതിക പ്രകൃതിയുടെ പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ എന്റെ ശക്തിയെ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയെ കീഴടക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ സാധിക്കുന്നതല്ല. പക്ഷെ എങ്ങനെയുള്ളവർക്ക് സാധിക്കും? ഭഗവാനിൽ സ്വയം സമർപ്പിച്ചവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അല്ലാത്തവർക്ക് ഭൗതിക പ്രകൃതിയെ കീഴടക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ ഭഗവാന് സ്വയം സമർപ്പിച്ചവർക്ക് അത് നിഷ്പ്രയാസം. നമാം ദുഷ്കൃതിനോ മൂഢ പ്രപദ്യന്തേന രാധമാ മായയാ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതർ. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യ അധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരും നിരീശ്വരരുമായ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. ഇനി ആരൊക്കെയാണ് ഭഗവാനെ ശരണം പ്രാപിക്കാത്ത? 4 കൂട്ടരെ കുറിച്ചാണ് പറയുന്നത്. ദുഷ്കൃതരായ മൂഢന്മാര്, മനുഷ്യ അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നിരീശ്വരരായിട്ടുള്ളവര്, ഇവരൊന്നും എന്നെ ശരണം പ്രാപിക്കുന്നില്ല. ആരൊക്കെയാണ് ഭഗവാനെ ശരണം പ്രാപിക്കാത്തത്? ദുഷ്കൃതരായിട്ടുള്ള മൂഢന്മാര്, അധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നിരീശ്വരരുമായിട്ടുള്ളവര് ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല.
ഫസ്റ്റത്തെ എന്താണ്? മൂഢന്മാര്, നായാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ മൂഢന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണ്. നേട്ടത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം അവർക്ക്. ഭഗവാന് വേണ്ടി സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. ഇതിനുള്ള ഏറ്റവും ഉദാഹരണം മികച്ചത് എന്താ പറഞ്ഞ കഴുതയെ പോലെയാണെന്നാ പറയണത്. അവര് ഭഗവാന് വേണ്ടിയിട്ട് സ്വയം സമർപ്പിക്കാനായിട്ട് തയ്യാറല്ല. അവരിങ്ങനെ സ്വയം പ്രയത്നിച്ചുകൊണ്ടേയിരിക്കും. ആ പ്രയത്നത്തിന്റെ ഫലം അവർ സ്വയം അനുഭവിക്കാനായിട്ട് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. പിന്നെ നരാധമന്മാര്. നരൻ എന്നാൽ മനുഷ്യൻ എന്നാണ് അർത്ഥം. അധമൻ എന്ന ചേറെ താണവന്. അപ്പൊ നരാധമന്മാരെന്ന് വെച്ചാൽ മനുഷ്യരിൽ ഏറ്റവും താഴ്ന്നവര്. ഭഗവത്ഗീത ശ്രവണം കൊണ്ട് നരാധമന്മാർക്ക് പോലും മുക്തി നേടാനായിട്ട് സാധിക്കും. പക്ഷെ നിർഭാഗ്യവശാൽ അത് കേൾക്കാൻ പോലും അവര് തയ്യാറാകുന്നില്ല. അപ്പൊ നരാധമന്മാരെന്ന് പറഞ്ഞെങ്കിൽ നരന്മാരിൽ അധമനായിട്ടുള്ളവര്. അവർക്ക് ഭഗവത്ഗീത ശ്രവണം കൊണ്ടോ നാമജപം കൊണ്ടോ ഒക്കെ എന്ത് ചെയ്യാൻ സാധിക്കും? കേൾക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് എന്തിലേക്ക് മാറാൻ സാധിക്കും? മുക്തി നേടാനായിട്ട് സാധിക്കും. പക്ഷെ നിർഭാഗ്യവശാൽ അവരതൊന്നും കേൾക്കാനായിട്ട് വിസമ്മതിക്കുകയാണ് ചെയ്യുന്നത്. അതിലൊന്നും അവർക്ക് യാതൊരു താല്പര്യം ഉണ്ടാവണമെന്നില്ല. ദുഷ്കൃതികൾ, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്. മായികമായ ഭൗതിക ശക്തിയിൽ അവരുടെ ആർജിച്ച ജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. മായശക്തി അവരെ വഴിതെറ്റിക്കുകയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ മായയാൽ ദുഷ്കൃതികളെ കുറിച്ച് പറയണം. മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്. അവരെന്താണ് പറഞ്ഞത്? അവരുടെ ആ ശക്തിയെല്ലാം അവരുടെ ഊർജിച്ചിട്ടുണ്ടായിരുന്ന അവരുടെ ആ ജ്ഞാനമെല്ലാം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. മായാശക്തി അവരെ വഴിതെറ്റിക്കുന്നത് കൊണ്ട് തന്നെ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യാണ് ചെയ്യുന്നത്. അതാണ് ദുഷ്കൃതികള്. ഇനി ആസുര സ്വഭാവികള്. ആസുര സ്വഭാവികൾ എന്ന് പറയുന്നതാണ് നാലാമത്തത്. ആസുരം ഭാവമാശ്രിതർ. നാലാമത്തെ ദുഷ്കൃതികൾ. ഇവർ തികച്ചും എങ്ങനെയുള്ളവരാണ്? നാസ്തികരാണെന്നാ പറയണത്. ആര്? ആസുര സ്വഭാവികള്. ആസുര സ്വഭാവികൾക്ക് സ്വന്തമായിട്ട് ഒന്നും അറിയില്ല. അവരെന്താണ് ചെയ്യണമെന്ന് അവർക്ക് പോലും അറിയില്ല. അവരെ കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു ഉപകാരം ഉണ്ടാവില്ല. ഭഗവാനെ നിന്ദിക്കുക എന്നുള്ളത് ജീവിതത്തിന്റെ ലക്ഷ്യമാക്കിയിരുത്തവരായിരിക്കും ആര്? ഈ ആസുര സ്വഭാവത്തിലുള്ളവര്. അവരൊരിക്കലും ചിന്തിക്കുന്നില്ല ഭഗവാൻ ഉണ്ടെന്നോ ഭഗവാൻ ഒരു സൃഷ്ടി നടത്തിയിട്ടുണ്ടെന്നൊന്നും അവർ ചിന്തിക്കില്ല. അവരുടെ കാരണം എന്താണ്? ഭഗവാൻ ഈ ഭൗതിക ലോകത്തിൽ അവതരിക്കാനൊന്നും സാധിക്കില്ല എന്നൊക്കെയാണ് ആര് ചിന്തിക്കുന്നത്? ഈ ആസുര സ്വഭാവികള് ചിന്തിക്കുന്നത്. ഭഗവാനെ നിന്ദിക്കുക എന്നുള്ളതാണ് അവരുടെ ജീവിതത്തിന്റെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് അവർ ജന്മെടുത്തിരിക്കുന്നത് തന്നെ. അപ്പൊ ഇതാണ് 4 കൂട്ടര്. ഭഗവാനെ ഭജിക്കാത്ത 4 കൂട്ടരെ പറ്റി പറയാണ്. മൂഢന്മാര്, നരാധമന്മാര്, ദുഷ്കൃതികള്, ആസുര സ്വഭാവികള്. നരാധമന്മാർ, പിന്നെ എന്താണ്? ദുഷ്കൃതികള്, ആസുര സ്വഭാവത്തില് ഉള്ളവര്. 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കാത്ത 4 കൂട്ടര്. ഇനി 4 കൂട്ടരെ കുറിച്ച് ഏതാ പറഞ്ഞത്? ചതുർവിധ ഭജന്തേ മാം ജനാ സുഹൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരാർത്ഥാർത്ഥി ജ്ഞാനി ചാഭരദർഷഭ. ഇനി 4 വിധത്തിലുള്ളവരുണ്ട്. ഭഗവാനെ ഭജിക്കുന്നവരുണ്ട്. ആ 4 കൂട്ടരെ കുറിച്ചാണ് പറയുന്നത്. അതൊക്കെയാണ് ചതുർവിധ ഭജന്തേ മാം ജനാ സുഹൃതിനോർജുന അർത്ഥോ ജിജ്ഞാസുരാർത്ഥാർത്ഥി ജ്ഞാനി ചാഭരദർഷഭ. അർത്ഥോ അർത്ഥാർത്ഥു ജിജ്ഞാസി, പിന്നെ ജ്ഞാനി. അർത്ഥോ അർത്ഥാർത്ഥു ജിജ്ഞാസി, ജ്ഞാനി. ഈ 4 കൂട്ടരാണ് എന്ത്? ഭഗവാനെ ഭജിക്കുന്നവര്. അവരാരൊക്കെയാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ആരൊക്കെയാണത്? ദുഃഖിതരായവർ. അതായത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര ദുഃഖം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഭഗവാനെ ആരാധിക്കും, ഭഗവാനെ വിളിക്കും. ഒന്നാമത്തെ കൂട്ടർ അവര് ദുഃഖിതരായവര്. ഭയങ്കര ദുഃഖം വരുമ്പോ നമ്മളെ വേറെ ഒരാൾ ഹെൽപ്പ് ചെയ്യാനില്ല എന്ന് കാണുമ്പോൾ നമ്മൾ ഭഗവാനെ വിളിക്കും. അവരാണ് ദുഃഖിതര്. പിന്നെ ധനകാംക്ഷി, ധനത്തെ ആഗ്രഹിക്കുന്നവര്. പിന്നെ ജിജ്ഞാസു, അറിവ് നേടാൻ ആഗ്രഹമുള്ളവര്. പിന്നെ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി, ജ്ഞാനം നേടാനായിട്ട് ആഗ്രഹിക്കുന്ന, പരമസത്യത്തെ കണ്ടെത്താൻ ശ്രമിക്കുന്ന ജ്ഞാനികള്. ഈ 4 കൂട്ടരും ഭഗവാനെ ആരാധിക്കുന്നവരാണ്. ഏതൊക്കെയാണ് 4 കൂട്ടര്? ദുഃഖിതൻ, ധനകാംക്ഷി, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഈ 4 കൂട്ടര് ഭഗവാനെ ആരാധിക്കുന്നവരാണ്. അവരുടേതായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്? അവര് ഭഗവാനെ ആരാധിക്കുന്നത്. പക്ഷെ ഒരു തരത്തിലും അവർ ആരല്ല? ശുദ്ധഭക്തന്മാരല്ല. കാരണം അവരുടെയൊക്കെ മുന്നിൽ എന്തുണ്ടാവും? ഒരു ലക്ഷ്യം ഉണ്ടാവും. അവർക്ക് അവരുടേതായിട്ടുള്ള പല ആഗ്രഹങ്ങൾ ഉണ്ടാവും. അതിനു വേണ്ടിയിട്ടാണ് അവർ ഭഗവാനെ ആരാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ശുദ്ധ ഭക്തന്മാരാണെന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. പക്ഷെ എന്താണ്? അവര് ഭഗവാനെ ആരാധിക്കുന്നുണ്ട്. ദുഃഖിതനായാലും, ധനകാംക്ഷിയായാലും, ജിജ്ഞാസു ആയാലും, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനിയായാലും ഭഗവാനെ ആരാധിക്കുന്നുണ്ട്. പക്ഷെ അവര് ഒരിക്കലും നമുക്ക് എന്ത് പറയാനായിട്ട് സാധിക്കില്ല? ശുദ്ധ ഭക്തന്മാരെന്ന് പറയാനായിട്ട് സാധിക്കില്ല.
ആരൊക്കെയാന്നാ പറയണത്? നമ്മൾ പറഞ്ഞു ദുഃഖിതൻ. ദുഃഖിതന് രണ്ട് ഉദാഹരണങ്ങൾ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത്, ഒന്ന് ദ്രൗപദിയും ഒന്ന് ഗജേന്ദ്രനാണ്. ആനകളുടെ തലവനായിട്ടുള്ള ഗജേന്ദ്രൻ. ആ ഗജേന്ദ്രൻ കാലുമേലൊരു തടാകത്തില് വന്ന സമയത്ത് കാലിലൊരു മുതല പിടിച്ചിട്ട് എന്താ ചെയ്യണത്? ഭഗവാനെ വിളിക്കുകയാണ് ചെയ്യുന്നത്. ആ ദുഃഖത്തിൽ അത്രയും ഗജേന്ദ്രൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആനത്തലവെന്ന് മാത്രമല്ല ഭയങ്കര ശക്തിയുള്ള ഒരു ആനയാണ്. പക്ഷെ എന്നിട്ട് കൂടി ആ ഒരു മുതല പിടിച്ചിട്ട് കാലുമെന്ന് വിടാതെ വന്നപ്പോ ഭഗവാനെ വിളിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഗജേന്ദ്രൻ ദുഃഖം വന്ന സമയത്ത് ഭഗവാനെ ആശ്രയിച്ചത്. പിന്നെ ദ്രൗപദി ഇതേപോലെ തന്നെ വസ്ത്രാക്ഷേപം നടന്ന സമയത്ത് തന്റെ ഭർത്താക്കന്മാരൊക്കെ തന്നെ രക്ഷിക്കുന്നു വിചാരിച്ചു. പക്ഷെ ആരും രക്ഷിക്കാനുണ്ടാവാത്ത ഒരു സാഹചര്യത്തില് ഭഗവാനെയാണ് ശരണം പ്രാപിക്കുന്നത്. അങ്ങനെ അതാണ് ദുഃഖിതന് രണ്ട് എക്സാമ്പിൾ പറയുന്നത്. പിന്നെ വന്നിട്ട് ധനകാംക്ഷി വന്നിട്ട് താഴെ കാണുന്ന പിക്ചർ ധ്രുവകുമാര് അച്ഛന്റെ മടിയിൽ ഇരിക്കാൻ പോയപ്പോ രണ്ടാനമ്മ ഇരിക്കാനായിട്ട് സമ്മതിച്ചില്ല. അപ്പൊ എന്താണ്, അച്ഛനേക്കാളും അച്ഛൻ രാജാവാണ്. അപ്പൊ അതേപോലെ തന്നെ ആ ഒരു പൊസിഷനിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാലേ നമുക്ക് എന്ത് ഉണ്ടാവുള്ളൂ, സ്ഥാനം ഉണ്ടാവുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാനെ ആരാധിക്കാൻ പോയതാണ് ആര്? ധ്രുവ രാജാവൻ. എന്നിട്ട് അതേ ഭഗവാൻ എന്താ പറയാ, ഭഗവാൻ അതിൽ സന്തുഷ്ടനാവാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ സുഗ്രീവനും ശ്രീരാമനും തമ്മിലുള്ള സഖ്യം. സുഗ്രീവന് എന്താണ് രാജ്യം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ശ്രീരാമനായിട്ട് കൂട്ടുകൂടാണ് ചെയ്യുന്നത്. അതും എന്താണ്, നമ്മളൊരു ആഗ്രഹം വെച്ചുകൊണ്ട്, ആഗ്രഹം വെച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ധനം ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ അവിടെ എന്ത് ചെയ്യണം, ഭഗവാനെ ആരാധിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ അതിന് ഉദാഹരണമാണ് ഈ ധ്രുവകുമാരനും സുഗ്രീവനും വന്നിട്ട്. പിന്നെന്താ പറഞ്ഞത്, ജ്ഞാനിക്ക് എക്സാമ്പിൾ ഏതാ പറഞ്ഞത്? നമ്മുടെ ശുഗ മഹർഷി എന്താണ്, 16 വർഷമാണ് അമ്മയുടെ ഗർഭത്തില് കഴിഞ്ഞത്. 16 വർഷം അമ്മയുടെ ഗർഭത്തിൽ കഴിഞ്ഞത് എന്തിനാണ്? ഇത് മനസ്സിലാക്കാൻ വേണ്ടിട്ട്, എന്താ, ജ്ഞാനം കിട്ടാൻ വേണ്ടിയിട്ട്, അറിവ് നേടാൻ വേണ്ടിയിട്ടാണ് 16 വർഷം അമ്മയുടെ ഗർഭത്തില് കഴിഞ്ഞത്. അതാണ് ജ്ഞാനിക്ക് ഉദാഹരണം. പിന്നെ വന്നിട്ട് പരീക്ഷിത്ത് മഹാരാജാവ് ജിജ്ഞാസു, അറിയാനുള്ള ഒരു ആഗ്രഹം, ആ ഭാഗവതത്തെ കുറിച്ച് അറിയാനായിട്ടുള്ള ആഗ്രഹം കൊണ്ട് പരീക്ഷിത്ത് മഹാരാജാവ് എന്താണ് ചെയ്തത്, 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഭാഗവതം കേൾക്കാനായിട്ട് ഇരുന്നില്ല. അപ്പൊ അതാണ് അറിയാനുള്ള ഒരു ആഗ്രഹം. അതിന് ഉദാഹരണമാണ് പരീക്ഷിത്ത് രാജാവും പിന്നെ ആരാണ്, നൈമിഷ്യാരണ്യത്തിലെ ഋഷിമാരും. ഇതൊക്കെ എന്തിന് ഉദാഹരണമാണ്? ജിജ്ഞാസുവിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ജിജ്ഞാസുവിനെ ആരൊക്കെ ഒന്നുകൂടി പറയാം? ജിജ്ഞാസുവിനൊന്ന് പരീക്ഷിത്ത് രാജാവും നൈമിഷ്യാരണ്യത്തിലെ ഋഷിമാരും. കുറെ ഋഷിമാർ ഒരുമിച്ചിരുന്നിട്ട് ഭാഗവതം കേൾക്കാനായിട്ട് ആഗ്രഹത്തോടെ ഇരിക്കുന്നില്ലേ, അവരും. പിന്നെ അതുപോലെ തന്നെ പരീക്ഷിത്ത് മഹാരാജാവ്. ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സാമഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്. കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പൊ എന്താ പറഞ്ഞ, അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി എങ്ങനെയാണ്? സർവജ്ഞനാണ്. പിന്നെന്താ, കാരണങ്ങൾക്ക് കാരണഭൂതനും സർവവ്യാപിയുമാണ് അങ്ങെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പൊ അസംഖ്യ ജനന മരണങ്ങൾക്ക് ശേഷം, കുറെ ജനന മരണങ്ങൾക്ക് ശേഷമാണ് എന്ത് കിട്ടുന്നത്? ആ വ്യക്തിക്ക്, ജ്ഞാനം നേടിയ വ്യക്തിയായാലും സർവജ്ഞനാകുന്നത് കുറെ ജനന മരണങ്ങൾക്ക് ശേഷമാണ്. കാരണങ്ങൾക്ക് കാരണഭൂതനും സർവവ്യാപിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി കഴിയുമ്പോഴാണ് അവർ എന്ത് ചെയ്യണം, ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള മഹാത്മാക്കളാണെങ്കിലോ വളരെ വിരളവുമാണെന്ന് പറയുന്നത്. കാരണം ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് കുറെ പേര് അതിനുവേണ്ടി ശ്രമിക്കും. പക്ഷെ അത് നടക്കുന്നത് 1000-ൽ ഒരാൾക്കായിരിക്കും. നമ്മൾ ഓൾറെഡി പറഞ്ഞു. അപ്പൊ കാമസ്തൈ ഹൃദജ്ഞാന പ്രഭദന്ത്യാന്യ ദേവതാഃ തം തം നിയമമാസ്തായ പ്രകൃത്യാനിയതാ സ്വയാ. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്കുള്ളവർക്ക് അവരാരെ ആരാധിക്കുന്നത്? ദേവന്മാരെ ആയിരിക്കും അവർ ആരാധിക്കാന്ന് പറയുന്നത്. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, ഭൗതികമായ അഭിലാഷങ്ങൾ നടത്താനായിട്ട്
അങ്ങനെയുള്ളവർ ആരെ ആരാധിക്കും? ദേവന്മാരെ ആരാധിക്കും. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളൊക്കെ അനുസരിച്ച് അവര് ദേവന്മാരെ ആരാധിച്ചു കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അവര് ദേവന്മാരെ ശരണം പ്രാപിച്ച് ദേവന്മാരെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തരായവര് ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കും. പക്ഷെ ഭൗതികതയിൽ നിൽക്കുന്നവര് ഭൗതികമായ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് അവര് ആരാധിക്കുകയാണ് ചെയ്യുന്നത്? മറ്റുള്ള ദേവി ദേവന്മാരെയാണ് അവര് ആരാധിക്കുന്നത്. അതിനാണ് അവര് ശ്രമിക്കുന്നത്. അന്ധവത്തു ഫലം തേഷാം തദ്ഭവത്യുൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തോ യാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. ദേവന്മാരെ ആരാധിക്കുന്നവർ ആരാണെന്നാ പറഞ്ഞത്? മൂഢന്മാരാണെന്നാ പറയുന്നത്. അവർക്ക് കിട്ടുന്ന ഫലം തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിലെത്തുന്നു. അപ്പൊ ഭഗവാൻ പറയാണ് ദേവന്മാരെ പൂജിക്കുന്നത് ആരാണ്? മൂഢന്മാരാണെന്നാണ് ഭഗവാൻ പറയുന്നത് ഇവിടെ. ദേവന്മാരെ പൂജിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകും. പക്ഷെ എന്റെ ഭക്തന്മാരാണ് എവിടേക്ക് എത്തുന്നത്? എന്റെ ധാമത്തിലേക്ക് എത്തുന്നത്. അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത് ദേവന്മാരെ ആരാധിക്കുന്നവരൊക്കെ മൂഢന്മാരാണ്. പക്ഷെ അത് കാരണം എന്താണ്? ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന ഫലം എങ്ങനെയായിരിക്കും? തുച്ഛമായിരിക്കും കിട്ടുന്നത്. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്ത് പോകും, ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തേക്ക് പോകുന്ന പറഞ്ഞിരുന്നിട്ട്. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദാവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യസ്തമാണ്. ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരട്ടതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരട്ടതാണ്. കാരണം ഇത് വ്യത്യാസം പറയുന്നത് എന്താണ്? ഭഗവാനെ ആരാധിക്കുന്നവരും ദേവന്മാരെ ആരാധിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. ഭഗവാനെ ആരാധിക്കുന്നവർക്ക് എന്തും നൽകാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. മുക്തി കൊടുക്കാൻ സാധിക്കും, മോക്ഷം കൊടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പിന്നെന്താണ് പറഞ്ഞത്? അവർക്ക് ഭൗതികമായിട്ടുള്ള ഏത് കാര്യങ്ങളും നൽകാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. ഇപ്പൊ മരണമില്ലാത്തൊരവസ്ഥ വേണമെങ്കിലും ഭഗവാന് കൊടുക്കാനായിട്ട് സാധിക്കും. പക്ഷെ ദേവന്മാർക്കാണെങ്കിലോ അവർക്ക് മരണമുള്ളതാണ്. അതുകൊണ്ട് മരണമില്ലാത്തൊരവസ്ഥ കൊടുക്കാൻ അവർക്ക് സാധിക്കില്ല. കാരണം ദേവന്മാർക്ക് എല്ലാവർക്കും എന്തുണ്ട്? മരണമുണ്ട്. അപ്പൊ ഈ ദേവന്മാർക്ക് ഭൗതിക ലോകത്തിലാണ് അവരൊക്കെ ജീവിക്കുന്നത്. അതുകൊണ്ട് ദേവന്മാർക്ക് അങ്ങനെ ഒരു കാര്യം കൊടുക്കാൻ സാധിക്കില്ല. മുക്തി ചോദിച്ചാൽ മുക്തി കൊടുക്കാനോ മോക്ഷം ഒന്നും കൊടുക്കാനായിട്ട് ആർക്ക് സാധിക്കില്ല? ദേവന്മാർക്ക് സാധിക്കില്ല. അപ്പൊ ദേവന്മാർക്ക് ഈ ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങൾ മാത്രമേ അവർക്ക് കൊടുക്കാൻ സാധിക്കുള്ളൂ, വേറെ ഒന്നും കൊടുക്കാൻ സാധിക്കില്ല. പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാന്റെ വരദാനങ്ങൾക്കൊന്നും ഒരു എണ്ണവും ഇല്ല, ഒരു അന്ത്യവും ഇല്ല. കാരണം എന്ത് വേണമെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാൻ. പക്ഷെ ദേവന്മാർക്ക് അത്രയും ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് ദേവന്മാരോട് നമ്മൾ എന്തൊരു കാര്യം ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ ദേവന്മാർ ആദ്യം ആരുടെ പെർമിഷൻ മേടിക്കണം? ഭഗവാന്റെ പെർമിഷൻ മേടിക്കണം. എന്നിട്ട് വേണം നമുക്കത് തരണമെങ്കിൽ. അപ്പൊ പക്ഷെ ഭഗവാൻ അങ്ങനത്തെ യാതൊരു പ്രശ്നമില്ലാത്തതുകൊണ്ട് തന്നെ ഭഗവാൻ എല്ലാം കൊടുക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഭഗവാൻ എന്ത് ചെയ്യുള്ളൂ? യോഗ്യതക്കനുസരിച്ച് കൊടുക്കുള്ളൂ എന്ന് മാത്രം. അതാണ് പ്രത്യേകത. അപ്പൊ നമ്മള് അപ്പൊ മറ്റുള്ള ദേവി ദേവന്മാരെ ആരാധിക്കുന്ന എന്തുകൊണ്ടാണ്? അത് അവരത്ര നോക്കണം എന്നില്ല. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ആ ദേവി ദേവന്മാരുടെ പോലെയല്ല. ഭഗവാൻ എല്ലാതും യോഗ്യതയ്ക്കനുസരിച്ച് മാത്രമേ കൊടുക്കുന്നുള്ളൂ. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാകില്ല. യോഗമായ എന്ന അന്തരംഗ ശക്തി അവരിൽ നിന്ന് തന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നില്ല. അപ്പൊ ബുദ്ധിയില്ലാത്തവർക്കോ മൂഢന്മാർക്കോ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അവർക്ക് ഒരിക്കലും ഭഗവാൻ പ്രത്യക്ഷനാവുകയില്ല. കാരണം അവരിൽ നിന്ന് ഭഗവാനെ മറച്ചു പിടിക്കുകയാണ് ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള യോഗമായ എന്ന ഭഗവാന്റെ അന്തരംഗ ശക്തി ഭഗവാൻ അവരിൽ നിന്ന് മറച്ചു വെക്കുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാൻ അജനും അഭയനുമാണെന്ന് അവരറിയുന്നില്ല. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഒന്നും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ അന്തരംഗ ശക്തി ആരാണ്? രാധാറാണിയാണത്. രാധാറാണി ഭഗവാൻ എന്ത് ചെയ്യാണ്? അവരിൽ നിന്ന് മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് ഈ ബുദ്ധിയില്ലാത്തവർക്കോ മൂഢന്മാർക്കോ ഒന്നും സാധ്യമല്ല എന്ന് ഇവിടെ പറയാണ്.
വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം ത്വം വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. പക്ഷെ എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. എന്നാണ് ഭഗവാൻ അർജുനനോട് പറയാണ്, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും നാളെ സംഭവിക്കാൻ പോകുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയാനായിട്ട് സാധിക്കും. കാരണം ഭഗവാൻ സച്ചിദാനന്ദ സ്വരൂപനാണ്. ഭഗവാന്റെ ശരീരവും ഭഗവാന്റെ ആത്മാവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഭഗവാൻ അതേപടി നിലനിന്ന് പോകാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന് ഇന്നലത്തെ കാര്യങ്ങളും ഇന്ന് നടന്ന കാര്യങ്ങളും നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങളും ഒക്കെ അറിയാനായിട്ട് സാധിക്കും. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. എന്തുകൊണ്ടാണ് എല്ലാ ജീവാത്മാക്കളും ഭഗവാന് സുപരിചിതരാണെന്ന് പറയുന്നത്? പക്ഷെ ഭഗവാനെ ആർക്കും അറിയാൻ സാധിക്കില്ല. ഭഗവാൻ എല്ലാവരും സുപരിചിതനാണ്. പക്ഷെ ഭഗവാനെ ആർക്കും അറിയാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? എല്ലാം ഭഗവാനിൽ നിന്നാലല്ലേ ഉണ്ടായത്, അതുകൊണ്ടല്ലേ. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. എല്ലാവരിലും പരമാത്മാ രൂപത്തിൽ ആരിയിരിക്കുന്നുണ്ട്? ഭഗവാൻ ഇരിക്കുന്നുണ്ട് അല്ലെ. എല്ലാവരും ഭഗവാന്റെ അംശമാണ്. മാത്രമല്ല എല്ലാവരിലും പരമാത്മാ രൂപത്തില് ഭഗവാനുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവാൻ എല്ലാവരും സുപരിചിതരാണ്. കാരണം ഭഗവാൻ ആ ശരീരത്തിൽ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഭഗവാന് നമ്മൾ ഭയങ്കര സുപരിചിതരായിരിക്കും. പക്ഷെ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഭഗവാൻ എല്ലാവരും പരിചയം ഉണ്ടായിരിക്കും. ക്ലിയർ ആണല്ലോ? യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ത്വന്തമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവൃത. പൂർവജന്മങ്ങളിൽ ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. ഇപ്പൊ പൂർവ്വജന്മത്തിലും ഈ ജന്മത്തിലൊക്കെ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവരെന്താണ്? അവരുടെ പാപകർമ്മങ്ങളൊക്കെ നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവര് ഭഗവാന്റെ സേവനത്തിൽ ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകും. കഴിഞ്ഞ ജന്മത്തിലും പല ജന്മങ്ങളിൽ എന്താണ് പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ പാപകർമ്മങ്ങൾ അതെന്ത് ചെയ്യും? അത് ഇല്ലാതാക്കിയെടുക്കും. പാപങ്ങളൊക്കെ ഇല്ലാതാക്കിയെടുക്കും. അങ്ങനെ ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ മുക്തരാകാനൊക്കെ അവർക്ക് സാധിച്ച് അവർ ഇത് ചെയ്യും, ഭഗവാന്റെ സേവനത്തില് ദൃഢനിശ്ചയത്തോടെ ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനായിട്ട് അവർക്ക് സാധിക്കും. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചെയ്യേവുദുഹു പ്രയാണകാലേ പീച്ചമാം ദേവി ദുർയുക്ത ചേതസ. എന്താ പറഞ്ഞ? സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചെയ്യേവിദുഹു പ്രയാണകാലേ പീച്ചമാം ദേവി ദുർയുക്ത ചേതസ. ഭഗവാൻ എങ്ങനെ മനസ്സിലാക്കാന്ന് പറയണത്? എന്നെ അറിയുകയും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാണ് ഭഗവാൻ എന്നറിയുന്നവർ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ എന്നെ അറിയുകയും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവൻ, എന്നെ അറിയാ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവാനെ കുറിച്ചുള്ള ഒരു ബോധം പുലർത്തുകയും ചെയ്യുന്നവൻ പിന്നെ എങ്ങനെയാണ് ഭൗതിക പ്രപഞ്ചങ്ങളുടെയും സർവ യജ്ഞങ്ങളുടെയും ദേവന്മാരുടെ എല്ലാം നിയന്താവാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർക്ക് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ മരണ സമയത്ത് പോലും സ്മരിക്കണമെങ്കിൽ ഭഗവാൻ അത്രയും പ്രധാനപ്പെട്ട ഒരു പേഴ്സൺ ആണ് നമുക്ക് മനസ്സിലാക്കണം. അപ്പൊ ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും എല്ലാം നാഥനാണ് എന്ന് മനസ്സിലാക്കുന്നവര് മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കാനായിട്ട് അവർക്ക് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തശ്രുണു എന്ന വാക്കിന്റെ അർത്ഥം എന്താ പറഞ്ഞേ? എന്നിൽ നിന്ന് കേൾക്കാനും. എന്നിൽ നിന്ന് കേൾക്കൂ. സത്ശ്രുണു എന്ന് പറഞ്ഞാല് എന്നിൽ നിന്ന് കേൾക്കൂ. ഭഗവാനിൽ നിന്ന് അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിനായിട്ടുള്ള ആ ഗുരുശിഷ്യ പരമ്പരയിൽ നിന്ന് ഗുരുക്കന്മാരിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് കേൾക്കേണ്ടത്? ഭഗവാനെ കുറിച്ചുള്ള ഈ ശാസ്ത്രങ്ങള് അറിയാനായിട്ട് ശ്രമിക്കേണ്ടത്. ഭഗവാന്റെ 3 വിഷ്ണുമൂർത്തി രൂപങ്ങൾ ഏതൊക്കെയാ? കാരണോദകശായി.
കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. 3 വിഷ്ണുമൂർത്തികളാണ്. കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ഇതില് രണ്ടാമത്തെ വിഷ്ണുമൂർത്തിയായിട്ടുള്ള ഏതാണ്? ഗർഭോദകശായി വിഷ്ണുവാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തില് ഉള്ള ഭഗവാന്റെ പ്രതിഷ്ഠാരൂപം. അപ്പൊ അതാണ് നമ്മൾ പറഞ്ഞ രണ്ടാമത്തത്. ഫസ്റ്റത്തെ കാരണോദകശായി വിഷ്ണു, രണ്ടാമത്തത് ഗർഭോദകശായി വിഷ്ണു, മൂന്നാമത്തത് ക്ഷീരോദകശായി വിഷ്ണു. പിന്നെ വന്നിട്ട് ഭിന്നമായ ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാം അടങ്ങുന്നു? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, നിത്യാഹങ്കാരം. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ഏതാണ്? ഭഗവാന്റെ ഉത്കൃഷ്ട സജീവഗണങ്ങൾ. ജീവാത്മാക്കളാണ് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി. ശ്ലോകം 7:7 പറഞ്ഞിരിക്കുന്ന ഒരു എന്താണ്? എന്തിനെ കുറിച്ചാ പറഞ്ഞിരുന്നത്? മുത്തുകള് മാലയിലും ഭഗവാൻ ഈ പ്രപഞ്ചത്തെ ഇണക്കി കോർക്കപ്പെട്ടിരിക്കില്ല. ഭഗവാനിൽ ഈ പ്രപഞ്ചം സമസ്ത സകലത്തും ഭഗവാനിൽ എങ്ങനെയാണ് ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നത്? മുത്തുകള് നൂലിന്മേൽ എന്ന പോലെയാണ് വെച്ചിരിക്കുന്നത്. ഭഗവാനെ ശരണം പ്രാപിക്കാത്തവർ ആരൊക്കെയാണ്? ദുഷ്കൃതികൾ, അസുര സ്വഭാവികൾ, ദുഷ്കൃതികൾ അതായത് മൂഢന്മാര്, നരാധമന്മാര്, അപഹരിക്കപ്പെട്ടവരെ. ദുഃഖിതൻ ഉദാഹരണം ആരൊക്കെയാണ്? എന്താ പറഞ്ഞ? ദുഃഖിതൻ ഉദാഹരണം ധ്രുവകുമാരൻ അല്ല, ധ്രുവനല്ല. ദുഃഖിതരുടെ ദ്രൗപദി, ദ്രൗപദി, പിന്നെ ഗജേന്ദ്രനും. ആരൊക്കെയാണ് സുഹൃതികൾ? ആരൊക്കെയാണ്? 4 ദുഃഖിതർ അല്ല, സുഹൃത്തുക്കളല്ലോ. സുഹൃതികൾ ആരൊക്കെയാ? 4 തരം സുഹൃതികളെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഒരാളും കൂടി ഉണ്ടല്ലോ. പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. സത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. അതാണ് 4 തരത്തിലുള്ള സുഹൃതികൾ പറഞ്ഞത് അല്ലെ. 23 ശ്ലോകത്തിൽ എന്തിനെ കുറിച്ചാ പറയുന്നത്? ശ്ലോകം 23 എന്തിനെ കുറിച്ചാ പറഞ്ഞേ? ദേവന്മാരെ ആരാധിക്കാനത്തെ ഭഗവാനെ ആരാധിക്കാനുള്ള ഭഗവാനെ ആരാധിക്കുന്നവര് മൂഢന്മാരാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അവർക്ക് കിട്ടുന്ന ഗുണങ്ങൾ എങ്ങനെയായിരിക്കും? തുച്ഛവും ക്ഷണികവുമായിരിക്കും. ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകും. ഭഗവാനെ ആരാധിക്കുന്നവരാണ് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകും. ദേവന്മാര് ഏത് ലോകത്തുള്ളതെന്ന് അറിയാവോ? ദേവന്മാർ എവിടെയുള്ളത്? ദേവലോകം വൈകുണ്ഠത്തിലല്ല. ദേവലോകം എവിടെയാ? ദേവലോകം നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെയാണ് ദേവലോകം ഉള്ളത്. 3 നമുക്ക് തിരിക്കാം. ഒന്ന് ഭൗതിക ലോകം, ഒന്ന് വൈകുണ്ഠ ലോകം, ഒന്ന് ഗോലോക വൃന്ദാവനം. അതില് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഭൗതിക ലോകത്തിൽ തന്നെ ആണ് എന്തുള്ളത്? ദേവലോകങ്ങളുള്ളത്. 14 ലോകം ഉണ്ടല്ലോ. അതിലെ ലോകമാണ് നമ്മുടെ ഭൂമി. അതിന്റെ മുകളിലാണ് ഏത് വരുന്നത്? ദേവലോകം വരുന്നത്. അപ്പൊ അത്രയും വ്യത്യാസേ ഉള്ളൂ. അപ്പൊ ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ അവിടെ തന്നെ നമ്മൾ നിൽക്കുന്നത് ഈ ഭൗതിക ലോകത്തിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ശ്ലോകം 30 ഭഗവാൻ എന്തിനെ കുറിച്ചാ പറയുന്നത്? മരണസമയം